എത്തിക്കാണ്. ഇനി നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ പേർക്ക് ഡൗട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റിയുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ആലോചിക്കേണ്ട എന്തൊരു സംഭവം എന്ന് ഒന്നുമില്ല. നമ്മുടെ കുറേ ബ്യൂട്ടി വ്ളോഗേഴ്സ് ചെയ്യുന്ന കുറേ വീഡിയോസ് ചെയ്യുമ്പോൾ അവർ അതിലുപയോഗിക്കുന്ന ഒരു ഗുളികേനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ മെയിൻ ഐറ്റത്തിന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ താരെന്ന് തന്നെ പറയാം, വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കേട്ടോ. ഇത് എല്ലാ ബ്യൂട്ടി വ്ളോഗേഴ്സും വീഡിയോസ് ചെയ്യുമ്പോൾ ആഡ് ചെയ്യുന്ന ഒരു ടാബ്ലറ്റാണ് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവർക്കും ഇതിനെ പറ്റി കൂടുതൽ അറിയില്ല. ഇത് എവിടെ നിന്ന് വാങ്ങാൻ കിട്ടും, ഇതിൻ്റെ ബെനിഫിറ്റ് എന്താ, അതിനെ പറ്റിയൊന്നും അറിയില്ല. നമ്മൾ വെറുതെ വീഡിയോ കാണുന്നു, ഈ സാധനം എന്താണെന്നറിയാതെ ഇരുന്ന് കാണുകയാണ് സാധാരണ പതിവ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം എന്ന് പറയുന്നത്, വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കേട്ടോ. ഇത് ഒരു പാക്കറ്റിൽ 1 2 3 10 എണ്ണമാണ് വരിക കേട്ടോ. അപ്പോൾ ഈ ക്യാപ്സ്യൂളിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനെ പറ്റി നമുക്ക് ഉണ്ടാകുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇത് എവിടെ നിന്നാണ് നമുക്ക് വാങ്ങാൻ കിട്ടുക? ഇത് നമ്മുടെ ലോക്കലായിട്ടുള്ള എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇത് അവൈലബിൾ ആണ്. ഇതിന് പ്രത്യേകിച്ച് ഡോക്ടർ പ്രിസ്ക്രിപ്ഷനൊന്നും നമുക്ക് ആവശ്യമില്ല. വെറുതെ കയറി ചെന്നിട്ട് നമ്മൾ അയൺ ഗുളിക വാങ്ങില്ലേ, അതുമാതിരി ചോദിച്ചാൽ മതി. വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ വിറ്റമിൻ ഇ ഗുളിക എന്ന് ചോദിച്ചാൽ നമുക്കിത് ലോക്കലായിട്ടുള്ള ഫാർമസിയിൽ നിന്നൊക്കെ കിട്ടും. പിന്നെ ഇപ്പോൾ കൊറോണയ്ക്ക് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ മടിയുള്ളവർക്ക് ആമസോണിൽ നിന്നും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഞാൻ ഷീറ്റ് വാങ്ങിയതിന് എനിക്ക് വന്ന പ്രൈസ് എന്ന് പറയുന്നത് 29 രൂപ. ഇതിപ്പോൾ ഞാൻ ഒരു ഷീറ്റാണ് വാങ്ങിയത്. ഇതിന് പ്രൈസ് വന്നിട്ട് 29 രൂപയാണ്. നമുക്ക് പല മെഡിക്കൽ ഷോപ്പിൽ ഇപ്പോൾ പലയിടത്തും ഓഫറൊക്കെയാണ്, ഇത്ര %, 40% ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല മെഡിക്കൽ ഷോപ്പിൽ നമ്മൾ കാണാറുണ്ട്. അവിടെയൊക്കെ പോയാൽ അതിൻ്റേതായ വിലക്കുറവൊക്കെ ഉണ്ടാവും. ഇത് ഞാൻ വാങ്ങിയത് 29 രൂപയാണ്. ഇതുമേ ഉണ്ടെങ്കിൽ ഞാൻ ഇത് വാങ്ങിയത് 24 രൂപയ്ക്കാണ്. ഈ ഒരു ഷീറ്റ് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഞാൻ വാങ്ങിയത് 24 രൂപയ്ക്കാണ്. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ ഒരു മിക്സിങ് തയ്യാറാക്കി? ഇപ്പം നമ്മൾ ഇത് മെയിനായിട്ട് നമ്മൾ അലോവേറ, അതുപോലെ തന്നെ നമ്മുടെ പൊട്ടാറ്റോ അതൊക്കെ ആഡ് ചെയ്തുണ്ടാക്കുന്ന മിക്സിങ്ങിലേക്കാണ് നമ്മൾ കൂടുതലും ഞാൻ ഈ വിറ്റാമിൻ ഇ ടാബ്ലറ്റ് ചേർക്കുന്നത് കണ്ടേക്കുന്നത്. എക്സാമ്പിളായിട്ട് നമ്മുടെ സിംപ്ലി മൈൻഡ് സ്റ്റൈൽ ഉണ്ണിത്തെ ആള് ഇത് കുറേ ചേർത്തത്, കുറേ വീഡിയോസിൽ ആളുടെ ഞാൻ കണ്ടിട്ടുണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കുന്നത്. അപ്പോഴാണ് ഞാനും ഇതിനെ പറ്റി ഒന്ന് ശ്രദ്ധിച്ചത്, ഇതെന്താണെന്ന് ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാന്ന് വെച്ചത്. അപ്പോൾ അതിലും അവരും അധികം അലോവേറ, പൊട്ടാറ്റോ അങ്ങനത്തെയൊക്കെയുള്ള മിക്സിങ്ങിലേക്കാണ് ഇത് കൂടുതൽ ആഡ് ചെയ്യുക. ഇത് ഒറ്റയ്ക്ക് തേക്കണേക്കാളും കൂടുതൽ എല്ലാവരും മിക്സിങ്ങിനായിട്ടാണ് ഈ ടാബ്ലറ്റ് യൂസ് ചെയ്യാറ്. ഇതെങ്ങനെ പൊട്ടിച്ചൊഴിക്കാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ പൊട്ടിക്കണില്ല, ഒരു ടാബ്ലറ്റ് എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലൊന്നും ഇത് ട്യൂബ് പോലെയുള്ള ടാബ്ലറ്റ് ആണ്. ഇതിൻ്റെ സെൻറ്ററിലൊന്നും ഇങ്ങനെ ഒരു വര പോലെ ഇങ്ങനെ പൊട്ടിച്ചിടാനില്ല. അപ്പം നമ്മൾ ഈ ഒരു ഗുളിക എടുത്തിട്ട് അതിൻ്റെ തുമ്പത്ത് ഒരു സൂചി ഉപയോഗിച്ച് ഒരു കുഞ്ഞൊരു ഓട്ട കുത്താം. എന്നിട്ട് അത് നന്നായി ഞെക്കി പിഴിയാണ്, നമ്മുടെ മിക്സിയിലേക്ക് ഞെക്കി പിഴിഞ്ഞിട്ടാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഇനി ഈ വിറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ബെനിഫിറ്റ്സ്, ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഇനി പറഞ്ഞു തരാം. വിറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ഫസ്റ്റ് ടിപ്പാണ്, ഒരു ബെനിഫിറ്റാണ്, ഇത് നമ്മുടെ ഹെയർ ലോസിനെ പ്രിവെൻറ്റ് ചെയ്യും. കൂടാണ്ട് ഇത് നമ്മുടെ എന്താ പറയുക, സ്കാൽപ്പ് ഉണ്ടല്ലോ, തലയോട്ടിക്ക് നല്ലൊരു പോഷണം നൽകിയിട്ട് അത് നമ്മുടെ തലമുടി കൊഴിയുന്നത് എന്താ പറയുക നിയന്ത്രിക്കുകയാണ് ഈ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ചെയ്യുന്നത്. ഇത് ക്യാപ്സ്യൂൾ രൂപത്തിൽ മാത്രമല്ല, ഓയിലായിട്ട് നമുക്ക് കടകളിൽ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ വിറ്റാമിൻ ഇ ഉള്ള ഓയിൽ, അവക്കാഡോ ഓയിൽ വിറ്റാമിൻ ഇ കൊണ്ട് എൻറിച്ച് ആയിട്ടുള്ള ഒരു ഓയിലാണ് അവക്കാഡോൻ്റെ ഓയിൽ. രണ്ടാമത്തെ ബെനിഫിറ്റാണ് വിറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ രണ്ടാമത്തെ ബെനിഫിറ്റാണ്, ഇത് നമ്മുടെ ഹെയറിന് ഷൈനിങ്, നല്ലൊരു ഷൈനിങ് കൊടുക്കുന്ന ഒന്നാണ് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഷാമ്പും കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഓയിലൊക്കെ തലയിൽ നിന്ന് ഫുള്ളായിട്ട് റിമൂവായി പോവല്ലേ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ തലയോട്ടിയിലുള്ള ഒരു പ്രൊട്ടക്ഷൻ ലെയറിന് ഒരു ലെയറുണ്ട്. ആ ലെയറും നമ്മൾ ഈ ഷാമ്പു ഇടുമ്പോൾ, അല്ലെങ്കിൽ ചിലർ തലയിൽ സോപ്പൊക്കെ ഇടുന്നതായിട്ടുണ്ട്,
ഷാമ്പൂവിന് പകരം ചിലവർ എന്നും കുളിക്കുമ്പോൾ തലയിൽ സോപ്പിട്ട് കുളിക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മുടെ തലയുടെ ആ പ്രൊട്ടക്ഷൻ ലെയറിന് ദോഷമാണ്. അപ്പോൾ ഈ വിറ്റമിൻ ഇ ക്യാപ്സ്യൂള് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ പ്രൊട്ടക്ഷൻ ലെയറിനെ റീപ്ലേസ് ചെയ്യാണ് ചെയ്യുന്നത്. അതുവഴി നമ്മുടെ തലമുടിയുടെ പഴയ ഷൈനിങ് നമുക്ക് തിരിച്ചു കിട്ടാനായിട്ട് സഹായിക്കുന്നു. ഇതേപോലെ കുറേ ഗുണങ്ങളുണ്ട് ഹെയറിനെ സംബന്ധിച്ച്. ഇനി ഞാൻ സ്കിൻ കെയർ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ബെനിഫിറ്റ്, വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൊണ്ടുള്ള ബെനിഫിറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ മിക്ക ആൾക്കാരും പ്രശ്നമാണ്, അതായത് ഒരു 30 വയസ്സ് കഴിഞ്ഞാലൊക്കെയുള്ള ആൾക്കാരുടെ പ്രശ്നമാണ് പെട്ടെന്ന് ഏജിങ് തോന്നിക്കുക, അതുപോലെ തന്നെ പ്രായമായി പോലെ തോന്നുക, അതുപോലെ തന്നെ മുഖത്ത് ചുളിവ് വരിക. അതൊക്കെ നമ്മുടെ ഇപ്പോൾ ഒരു പ്രായപരിധിയിലില്ല, ചിലവർക്ക് പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ മുഖത്ത് ചുളിവ് വരുന്നതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം, അതിനൊക്കെ തടഞ്ഞ് മാറ്റം ചെയ്യാൻ ഏതൊരു മിക്സിങ്ങിൻ്റെ ഒപ്പവും യൂസ് ചെയ്യാൻ പറ്റണ അത്രയും ഗുണമുള്ള ഒരു സാധനമാണ് വിറ്റമിൻ ഇ ക്യാപ്സ്യൂള്. അപ്പോൾ ഇത് നമ്മുടെ ഏജിങ്ങിനെയും അതുപോലെ തന്നെ റിംഗ്ലിങ് അതിനെയും പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വിറ്റമിൻ ഇ ക്യാപ്സ്യൂള് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് നമ്മുടെ മുഖക്കുരു മാറാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യണം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റമിൻ ഇ ക്യാപ്സ്യൂളിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ മുഖത്തുള്ള മുഖക്കുരുവിനെ എന്താ പറയുക റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. വേറൊരു പ്രശ്നമാണ് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഡാർക്ക് കളറുള്ള പാച്ചസ്. നമ്മുടെ മുഖത്ത് കറുത്ത കുഴികൾ അല്ലെങ്കിൽ കറുത്ത കുരുക്കളൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ അത് കൂടാണ്ട് ഞാൻ ആ കുരുക്കളിൽ നിന്നൊക്കെ എന്താ പറയുക സെബം ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യും, ഇങ്ങനെ ഓയിൽ പോലെ ഒരു വെള്ളം പോലെ ഇങ്ങനെ ആ കുരുക്കളിൽ നിന്നൊക്കെ ഒലിച്ച് വരും. അത് എങ്ങനെ വെച്ചാൽ അത് വന്നാൽ അത് മുഖത്താകെ പടരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിന് കാരണം എന്താ വെച്ചാൽ നമ്മുടെ മുഖത്ത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളത് കാരണമാണ് നമുക്ക് ഇങ്ങനെയുള്ള കുരുക്കൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കുരുക്കൾ റിമൂവ് ചെയ്യാൻ നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ തടയാനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് പങ്കുവഹിക്കണ ഒന്നാണ് നമ്മുടെ ഈ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷന് ബെസ്റ്റായുള്ള ഒരു റെമഡിയാണ് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. കൂടാണ്ട് ഇതിനെ ഒരു മോയ്സ്ചറൈസിങ് ഏജൻ്റായിട്ടും നമ്മൾ പല റെമഡീസിലും ആഡ് ചെയ്യാറുണ്ട് വിറ്റമിൻ ഇ ക്യാപ്സ്യൂള്. അപ്പോൾ മോയ്സ്ചറൈസിങ്ങിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടാബ്ലറ്റാണ്. അടുത്തൊരു പ്രധാന പ്രശ്നമാണ്, മിക്കവർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്, അത് ഗേൾസിനില്ല ബോയ്സിനില്ല ഏതൊരു വിഭാഗക്കാർക്കും വരുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുത്ത കളറ്. അപ്പോൾ ഡാർക്ക് സർക്കിൾസ് അണ്ടർ ഐ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായ ഒരു ഏജൻ്റാണ് നമ്മുടെ വിറ്റമിൻ ഇ എന്ന് പറയുന്നത്. അപ്പോൾ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് അത് തടയാനായിട്ട് പറ്റും. ഇപ്പോൾ അലോവേറേൻ്റെ ഒപ്പം ഏറ്റവും ബെസ്റ്റാണ് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ പുറത്തുനിന്ന് ഏറ്റവും നല്ല ഒരു സാധനമാണ് നമ്മുടെ കണ്ണിനടിയിലുള്ള കറുത്ത കളറ് റിമൂവ് ആകാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് മാത്രമല്ല ഒത്തിരി ഗുണങ്ങളാണ് നമ്മുടെ വിറ്റമിൻ ഇ ക്യാപ്സ്യൂളിന് ഉള്ളത്. പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഉപയോഗിക്കുമ്പോൾ ഈ സാധനം വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉപയോഗിക്കുമ്പോൾ നമ്മളിപ്പോൾ കണ്ണിനടിയിലുള്ള കറുപ്പ് മാറാനാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് നമ്മുടെ രാത്രി കിടക്കണേറ്റ് മുമ്പാണ് ഇത് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. എന്നാലാണ് വിറ്റമിൻ ഇ ക്യാപ്സ്യൂളിലുള്ള വിറ്റമിൻസ് അത് നമ്മുടെ സ്കിന്നിന് അബ്സോർബ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ടൈം എന്ന് പറയുന്നത് രാത്രിയാണ്. അപ്പോൾ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ അടങ്ങിയിട്ടുള്ള ഏത് റെമഡി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴും അത് രാത്രി കിടക്കണേറ്റ് മുമ്പ് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ബെനിഫിറ്റ്സ് ആണ് പറഞ്ഞു തന്നത്. അത് എല്ലാവർക്കും ഉൾക്കൊണ്ട് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന റെഡ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാൻ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുള്ളൂ. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വെച്ചാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇത് കുറേ പേര് അറിയാണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വിറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ബെനിഫിറ്റ്. അപ്പോൾ നമ്മൾ പല വീഡിയോസിലും കാണുന്ന ഒന്നാണ്, കുറേ പേര് വിറ്റമിൻ ഇ ക്യാപ്സ്യൂള് അവരുടെ റെമഡീസിലൊക്കെ ആഡ് ചെയ്യുന്നത് കാണാറുണ്ട്. പക്ഷെ നമുക്കറിയില്ല ഇത് എന്തിനാണ്, ഇത് എവിടെ നിന്നാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഞാൻ ഒരു നല്ലൊരു തീമാണെന്ന് നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്യുക.
കൂടാണ്ട് നിങ്ങളുടെ ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും വല്ല ഡൗട്ടും ഉണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ഇതുമാതിരിയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് അറിയാത്ത എനിക്ക് കുറച്ച് സെർച്ച് ചെയ്ത് ഞാൻ കണ്ടുപിടിച്ചുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരേക്കും ബൈ ഫ്രം വെദർ സ്റ്റേ ഫോർ യു.